കാരുണ്യം കൊണ്ട് ദീപാവലി തീർത്തവനാണ് ക്രിസ്തു. തനിക്കുള്ളതെല്ലാം അപരന് പൂർണ്ണമായി നൽകി ജീവിതത്തെ ആഘോഷമാക്കി മാറ്റി. നിറകുടം തുളുമ്പി നിൽക്കുക എന്ന് കേട്ടിട്ടില്ലേ? കാരുണ്യം തുളുമ്പി അത് പതിതനും പാവപ്പെട്ടവനും ഒരുപോലെ നൽകിയത് പേരിനും പ്രശസ്തിക്കും വേണ്ടിയായിരുന്നില്ല. പലതുമില്ലാത്തവരുടെ ഒപ്പം നിൽക്കാനായിരുന്നു. കൂടെ ഞാനുണ്ട് എന്ന സാന്നിധ്യം നൽകാനായിരുന്നു. മറ്റുള്ളവർക്ക് ഹൃദയപൂർവ്വം എന്നോട് ഇടപെടാൻ ഞാൻ സഹോദരങ്ങളുടെ ഓർമ്മയിലുണ്ടോ എന്ന് ചിന്തിക്കാം. മനുഷ്യഹൃദയങ്ങളിൽ ഓർമ്മിക്കപ്പെടുന്ന കാരുണ്യത്തിൻ്റെ വക്താക്കളാകാം. ക്രിസ്തു ക്രൂശുമരണത്തിൽ കാണിച്ചു തന്നത് അതല്ലേ? കരുണ വറ്റാത്ത ഒരു ഹൃദയം നമുക്ക് രൂപപ്പെടുത്താം. കണ്ണിമ ചിമ്മാതെ നിൻ ക്രൂശിൽ നോക്കി നീങ്ങിടും ഞാൻ. ക്രൂശിതാ നിൻ കരം എന്നെ തഴുകുന്നു. ക്രൂശിതാ എൻ മനം നിന്നെ പുണരുന്നു.